ഹലോ ഫ്രണ്ട്സ്, ആടോൺമിഴിയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ആടുകൾക്ക് നൽകുന്ന തീറ്റക്രമത്തെക്കുറിച്ചാണ്. തീറ്റ നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അയ്യത്തൊക്കെ കൊണ്ടുപോകുമ്പോൾ എന്തൊക്കെ ഇലകൾ നമ്മൾ നൽകണം, അതുപോലെ കൊടുക്കാൻ പാടില്ലാത്ത ഇലകൾ, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തുടക്കക്കാരായ ആട് കർഷകർക്ക് ഉറപ്പായിട്ടും പ്രയോജനപ്പെടുന്ന വീഡിയോയാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്കത് പ്രയോജനപ്പെടുത്തുള്ളൂ. മാത്രമല്ല, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. ആടുകൾക്ക് നമ്മൾ തീറ്റ നൽകുമ്പോൾ അത് കഴിക്കുന്നത് കുറച്ച് കാര്യങ്ങളെ ആശ്രയിച്ചായിരിക്കും. അതായത് നമ്മൾ കൊടുക്കുന്ന ഇലവർഗ്ഗങ്ങളുടെ ഗുണമുള്ള ഇലകളാണോ, അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന വിധം, ഏത് രീതിയിലാണ് കൊടുക്കുന്നത്, പിന്നെ ആടിൻ്റെ ശീലം, ഈ ഘടകങ്ങളെ ആശ്രയിച്ചായിരിക്കും ആട് തീറ്റ എടുക്കുക. മാത്രമല്ല, നമുക്കറിയാം അയ്യത്ത് ഒക്കെ കൊണ്ടുപോകുമ്പോൾ ആടിനെ അഴിച്ചു വിട്ട് തീറ്റുന്നവരാണെങ്കിൽ എന്ത് ഇലവർഗ്ഗങ്ങളായാലും ആടൊന്ന് കടിച്ചിട്ട് അതുങ്ങൾക്ക് വേണ്ടെങ്കിൽ അത് തുപ്പിക്കളയും, മണം പിടിക്കും നല്ല രീതിയിൽ. അതിന് ശേഷമായിരിക്കും ഇത് ഇല തിന്നുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആട് ശ്രദ്ധിക്കും. മാത്രമല്ല, നല്ല രുചിയും മണവും ഒക്കെ ഉള്ള തീറ്റയാണെങ്കിൽ ആട് പെട്ടെന്ന് തിന്നും. ഇപ്പം ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, ഒരു മാസം നമ്മൾ അടുപ്പിച്ച് പ്ലാവല തന്നെ കൊടുക്കുകയാണെങ്കിൽ ഒരു 2 ആഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ആട് പിന്നെ അത് കടിച്ച് ഞുറുക്കി കളയാൻ തുടങ്ങും. വലുതായിട്ട് അതിനോട് ആഹാരത്തോടുള്ള ഒരു ഭ്രമം അത് കാണിക്കത്തില്ല. നമ്മളിപ്പോൾ കൊടുക്കാതിരുന്ന് പെട്ടെന്ന് നമ്മൾ പ്ലാവലയോ മറ്റും കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇതുങ്ങൾക്ക് ഭയങ്കരമായിട്ട് കിട്ടാനുള്ള ഒരിതായിരിക്കും. അപ്പം ആ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. അതായത് എപ്പോഴും നമ്മൾ ഒരേ ഇലവർഗ്ഗങ്ങൾ കൊടുക്കാതെ ഇടയ്ക്കൊക്കെ മാറ്റി മറിഞ്ഞും ഒക്കെ കൊടുക്കുക. മഴ സമയമൊക്കെ ആകുമ്പോൾ കൂടുതലായിട്ടും പ്ലാവില പോലുള്ള ഇലവർഗ്ഗങ്ങൾ ശേഖരിക്കുക. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും പ്ലാവല ചുമ്മാ കൊണ്ടിടുകയാണെങ്കിൽ ചിലപ്പോൾ പൂപ്പലടിച്ചു പോവും, ചിലപ്പോൾ മൊത്തം കരിഞ്ഞു പോവും. ചിലപ്പോൾ കരിഞ്ഞ ഇലകളാണെങ്കിൽ ആട് തിന്നുന്നു വരില്ല, ചില ആടുകൾ തിന്നത്തില്ല, പച്ച ഇല തന്നെ വേണം, അങ്ങനെയൊക്കെയുണ്ട്. അപ്പം ഇല പൊഴിഞ്ഞു പോവാതെ പൂപ്പലൊന്നും അടിക്കാതെ കെട്ടിത്തൂക്കിയിടുക. അപ്പം നമുക്ക് നല്ല രീതിയിൽ അത് സേവ് ചെയ്യാൻ പറ്റും. അതായത് അതിൽ നിന്ന് ഒരില പോലും പോകത്തില്ല, മഴവെള്ളമൊന്നും വീഴാത്ത രീതിയിൽ മാറ്റി കെട്ടിത്തൂക്കിയിടുക. എന്നിട്ട് ആടുകൾക്ക് യഥേഷ്ടം കൊടുക്കുക. അതിനെക്കുറിച്ചുള്ള വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചാനലിൽ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ പോയി കാണുക. അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാവും. പിന്നെ നമ്മൾ എന്നും ഒരേ രീതിയിലുള്ള തീറ്റ കൊടുക്കുകയാണെങ്കിൽ ആ തീറ്റ തിന്നാനാട് ശരിക്കും മടി കാണിക്കുന്നതായിട്ട് കാണാം. അപ്പം നമ്മൾ മാറ്റിയും മറിഞ്ഞും ആടുകൾക്ക് തീറ്റ നൽകാനായിട്ട് ശ്രമിക്കുക. മാത്രമല്ല, വലിപ്പം കുറഞ്ഞ തീറ്റയും വേഗം ദഹിക്കുന്ന തീറ്റയും ആട് പെട്ടെന്ന് തന്നെ തിന്നും. അപ്പം ആ കാര്യം കൂടി ശ്രദ്ധിക്കുക. ഒരു 10-15 ആടുകളെയൊക്കെ വളർത്തുന്നവരാണെങ്കിൽ നമ്മുടെ കൂടിന് നടുക്കോ അല്ലെങ്കിൽ വെളിവശത്ത് പൊതുവായിട്ട് നല്ല രീതിയിൽ ഉയരത്തിൽ നമ്മൾ കൊണ്ടുവരുന്ന ഇലവർഗ്ഗങ്ങളും പോച്ചയൊക്കെ കെട്ടിത്തൂക്കിയിടുക. അതിനുശേഷം ആടുകളെ അഴിച്ചു വിടുക. അപ്പം ഇതുങ്ങൾ മത്സരിച്ച് നല്ല രീതിയിൽ തിന്നും. പലരും പറയാറുണ്ട് ആടങ്ങനെ വലുതായിട്ട് തീറ്റ എടുക്കത്തില്ല. അപ്പം ചെറുതായിട്ടൊക്കെ കഴിക്കുന്ന പോച്ചയൊക്കെ എടുക്കുന്ന ആടുകളാണെങ്കിൽ ഇങ്ങനെ വിടുമ്പം ഇതുങ്ങൾ തമ്മിൽ മത്സരിച്ച് നല്ല രീതിയിൽ പോച്ച തിന്നും. അപ്പം ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് നോക്കുക. പിന്നെ ഒരിടത്തുനിന്ന് ആടിനെ വാങ്ങിച്ചു കഴിയുമ്പോൾ പലരും പറയാറുള്ളതാണ്, അവിടെ വെച്ച് നല്ല രീതിയിൽ തീറ്റ എടുക്കുന്ന ഒരാടായിരുന്നു, വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ വലുതായിട്ട് തീറ്റയോ കാര്യങ്ങളോ ഒന്നും എടുക്കുന്നില്ല എന്ന്. കാലാവസ്ഥ കൊണ്ടുള്ള മാറ്റങ്ങളും അതുപോലെ തന്നെ അവിടെ അത് കഴിച്ച ഭക്ഷണ രീതി പെട്ടെന്ന് ഇവിടെ വന്ന് മാറുമ്പോൾ ഇതുങ്ങൾ തീറ്റ എടുക്കാൻ നല്ല രീതിയിൽ മടിക്കും. നമ്മുടെ കാലാവസ്ഥയുമായിട്ടും നമ്മുടെ ആഹാര രീതിയുമായിട്ടും ഒക്കെ അത് ഇഴുകിച്ചേരാൻ കുറച്ച് കാലതാമസം എടുക്കും. അപ്പം അത് കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട. അവിടെ അതിന് എന്ത് ഫുഡാണോ കൊടുക്കുന്നത് അത് തന്നെ ഇവിടെ വന്നും കുറച്ച് നാൾ ഫോളോ ചെയ്യുക. അപ്പം പതിയെ നമ്മുടെ രീതിയിലേക്ക് കൊണ്ടുവരിക. അപ്പം ആട് ഒരു കുഴപ്പമില്ലാതെ നമ്മുടെ രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കോളും. പെട്ടെന്ന് ആടിനെ കൊണ്ടുവന്ന് അതേ ദിവസം തന്നെ നമ്മുടെ ആഹാര രീതിയിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ വയറുകമ്പനോ അല്ലെങ്കിൽ വയറ്റിളക്കോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളൊരാടിനെ എവിടുന്നെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരികയാണെങ്കിൽ അവരവിടെ കൊടുത്ത ഫുഡ് തന്നെ
നമ്മൾ കുറച്ച് ദിവസം ഫോളോ ചെയ്യുക. എന്നിട്ട് നമ്മുടെ രീതിയിലേക്ക് പതിയെ പതിയെ മാറ്റിക്കൊണ്ടുവരിക. പിന്നെ എപ്പോഴും വൃത്തിയുള്ള സ്ഥലങ്ങളിൽ കിടക്കുന്ന ഒരു ജീവിയാണ് ആട്. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന രീതിയും എപ്പോഴും വൃത്തിയോടെ വേണം അതുങ്ങൾക്ക് നൽകാൻ. തറയെ വീണ് ഇതുങ്ങൾ കിടക്കുന്നിടത്തൊക്കെ നമ്മൾ പോച്ചയും അതായത് ഇലയൊക്കെ കെട്ടി കൊടുക്കുന്നത് വീണ് കഴിഞ്ഞാൽ ഇതുങ്ങളുടെ കാഷ്ടവും മൂത്രവും ഒക്കെ ഉള്ളിടത്താണെങ്കിൽ ഇത് പിന്നെ അത് തിന്നത്തില്ല. മണപ്പിച്ച് നോക്കിയതിന് ശേഷം അങ്ങ് മാറും. അപ്പം അതുകൊണ്ട് നല്ല വൃത്തിയുള്ള പാത്രത്തിലായിട്ട് നൽകാനായിട്ട് ശ്രമിക്കുക. പുൽത്തൊട്ടിയുള്ളവർ പുല്ല് അതിനകത്തിട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും പിന്നെ കൊടുക്കുമ്പം അത് ക്ലീൻ ചെയ്തതിന് ശേഷം കൊടുക്കുക. കാരണം ഇതുങ്ങളുടെ കാഷ്ടവും മൂത്രവും വീണൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഇതുങ്ങൾ തിന്നത്തില്ല. അപ്പോൾ അത്രയും വേസ്റ്റായി പോവുകയാണ്. നമ്മൾ കൊടുക്കുന്നതിൽ ഇപ്പോൾ ഒരു 50% കൊടുത്താൽ അതിലൊരു 30 അല്ലെങ്കിൽ 20% ഇതുങ്ങൾ വേസ്റ്റാക്കി കളയുകയാണ് ചെയ്യുന്നത്. അപ്പം അതേ രീതിയിൽ തന്നെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അത് മുഴുവനായിട്ട് കഴിക്കും. അപ്പോൾ ക്ലീനാക്കി പുൽത്തൊട്ടിയൊക്കെ ഉള്ളവർ ഇതിന് പുല്ലൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ അടുത്ത തവണ കൊടുക്കുമ്പം അത് ക്ലീനാക്കിയതിന് ശേഷം കൊടുക്കുക. അതുപോലെ തന്നെയാണ് കൈത്തീറ്റ കൊടുക്കുമ്പോൾ ഇപ്പം നമ്മൾ രാവിലെയോ വൈകുന്നേരമോ ഉച്ചയ്ക്കോ പുളിയരി എപ്പോഴാണ് ഓരോരുത്തർ ഓരോ സമയത്താണ് കൊടുക്കുന്നത്. അപ്പോൾ ആ സമയത്ത് കൊടുക്കുമ്പം അത് കൊടുത്ത് ഇത് കഴിച്ചതിന് ശേഷം ഇതിൻ്റെ പാത്രം നല്ല രീതിയിൽ അപ്പം തന്നെ കഴുകുക. കാരണം പുളിയരി ഇരിക്കും തോറും സൈഡിലൊക്കെ ഇരിക്കുമ്പോൾ അത് കട്ട പിടിച്ചിരിക്കും. പിന്നെ നമ്മൾ കഴുകുമ്പോൾ അത് പോകത്തില്ല. എന്നില്ലെങ്കിൽ കുതിരാനിടണം. അപ്പോൾ അതിനൊന്നും മെനക്കെടാതെ കൊടുത്തതിന് ശേഷം അപ്പം തന്നെ ഇതിൻ്റെ പാത്രം ക്ലീനാക്കി വെക്കുക. പിന്നെ നമ്മൾ പോച്ചയും ഇലവർഗ്ഗങ്ങളും ഒക്കെ കെട്ടിക്കൊടുക്കുമ്പം നല്ല ഉയരത്തിൽ കെട്ടിക്കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഉയരങ്ങളിൽ നിന്ന് നടന്ന് തിന്നാൻ ആഗ്രഹിക്കുന്നൊരു ജീവിയാണ് ആട്. അപ്പം നമ്മളെന്തെങ്കിലും കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ ഇച്ചിരി ഉയരത്തിൽ കെട്ടിയിടുകയാണെങ്കിൽ അതുങ്ങൾക്കും അതൊരു ഇഷ്ടമാണ് കഴിക്കാനും ഒക്കെ. അപ്പം ആ കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ അടുത്തതാണ് നമ്മൾ ആടുകൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഇലവർഗ്ഗങ്ങൾ. കൂടുതലായിട്ടും കൊടുക്കുന്ന ഇലകൾ ആട് ഒരുമാതിരിപ്പെട്ട ഇലകളൊക്കെ തിന്നും. എങ്കിൽ തന്നെയും നമ്മൾ ഇച്ചിരി കൂടുതലൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഇലകൾ ഒന്നാണ് തൊട്ടാവാടി. പിന്നെ കുറ്റിച്ചെടികളൊക്കെ ഉണ്ടെങ്കിൽ ഇത് കഴിക്കും. പോച്ച, പുല്ലുവർഗ്ഗങ്ങൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ വളർത്തുന്ന പുല്ല്, അതുപോലെ തന്നെ കണ്ടത്തിലൊക്കെ കാണുന്ന വയറ, പിന്നെ മഹാഗണിയുടെ ഇല ഇതൊക്കെ നമ്മുടെ വീടുകളിലുള്ളതാണ്. പ്ലാവില, മാവില ഇതൊക്കെ ആട് തിന്നും. പിന്നെ നമ്മൾ ആടുകൾക്ക് കൊടുക്കാൻ പാടില്ലാത്ത ഇലകൾ ഒന്നാമത്തേത് കപ്പയില ആടുകൾക്ക് കൊടുക്കൽ കട്ടുപിടിക്കുമെന്ന് പറയത്തില്ലേ. പിന്നെ കൊന്നയില. നമുക്കറിയാം കൊന്നയില ഒരു മാംസ്യത്തിൻ്റെ കലവറ തന്നെയാണ്. കാരണം ആടുകൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ തടി വെക്കാൻ നല്ല ചാൻസ് ഉള്ളതാണ് ശീമക്കൊന്നയുടെ ഇല കൊടുക്കുന്നത്. പക്ഷേ നമ്മളിപ്പം കൊച്ചിലേ തൊട്ടേ വളർത്തിക്കൊണ്ട് വരുന്ന ഒരാടാണെങ്കിൽ ശീമക്കൊന്നയുടെ ഇല കൊടുത്താൽ അതിന് വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല, നമ്മൾ വലുതാവുമ്പോഴും കൊടുക്കുകയാണെങ്കിൽ. പക്ഷേ ഇത് കൊടുക്കാതിരിക്കുന്ന ഒരാടിന് പെട്ടെന്ന് നമ്മൾ ശീമക്കൊന്നയുടെ ഇല കൊടുക്കുമ്പോൾ കട്ടുപിടിച്ച് ഇതുങ്ങൾ ചത്തുപോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കുഞ്ഞിലേ തൊട്ടേ കൊടുക്കുന്നവരാണെങ്കിൽ കൊടുക്കാം. അല്ലെങ്കിൽ ഇത് ഇതുവരെ കൊടുക്കാത്ത ആടുകൾക്ക് ഇതുവരെ കൊടുത്തിട്ടില്ല എങ്കിൽ പിന്നെയും കൊടുക്കാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. പിന്നെയാണ് ആനത്തൊട്ടാവാടി. നമ്മുടെ വീടുകളിലൊക്കെ കാണും ആനത്തൊട്ടാവാടി. പിന്നെ എരിക്കിൻ്റെ ഇല, കാഞ്ഞിരം, മഞ്ഞ അരളി, കോളാമ്പിപ്പൂ ഉണ്ടാവുന്ന ചെടിയുടെയൊക്കെ ഇലകൾ, പിന്നെ ഒതളങ്ങ, പൂച്ചെടി, റബ്ബറിൻ്റെ ഇല, വിഷച്ചേമ്പുകൾ ഇതൊക്കെ ആടുകൾക്ക് കൊടുക്കാൻ പാടില്ലാത്തതാണ്. അപ്പം ഇതിപ്പോൾ പ്രത്യേകിച്ച് എടുത്തു പറയുന്നത് അയ്യത്തൊക്കെ കൊണ്ടുപോകുമ്പോഴും പോച്ചയൊക്കെ അല്ലാതെ പറിച്ചുകൊണ്ട് വരുമ്പോഴും ഇതൊക്കെ ഒഴിവാക്കിയതിന് ശേഷം പറിച്ചു കൊണ്ട് കൊടുക്കുക. സാധാരണ കർഷകർക്ക് ചിലപ്പോൾ ഇത് അറിഞ്ഞെന്ന് വരത്തില്ല. തുടക്കക്കാരായവർക്ക് അറിയാവുന്നവരുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. കാരണം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഇതുപോലെയുള്ള പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും ഉടനെ കാണാം.